കൊല്ലം പരീക്ഷയായല്ലോ സഖാവേ, കൊല്ലം കൊല്ലം മുഴുവൻ ജയിലിലാണ്. നമ്മൾ ആ പാട്ടൊന്ന് മാറ്റാൻ പോവാ. കൊല്ലം പരീക്ഷയായല്ലോ സഖാവേ, പരീക്ഷ എഴുതാൻ വിരല് വേണ്ടേ എന്ന് അതുകൊണ്ട് ഞങ്ങൾ വളരെ വിനയപരസരം പറയുന്നു, ഞങ്ങളുടെ പ്രസ്ഥാനത്തിനെതിരെ ചുമ്മാ കയറി തുറയാൻ വന്നാൽ ഞങ്ങളെ ഒന്നിനും ഒത്തിരി നിർബന്ധിക്കരുത്. ഞങ്ങളെ നിർബന്ധിച്ചാൽ, ഞങ്ങൾ തുടങ്ങി വെച്ചാൽ പൊളിച്ചടുക്കിയിട്ട് അവസാനിപ്പിച്ചോളൂ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഉമ്മാറ്റുകളൊന്നും കാട്ടി തെങ്ങനയിലുള്ള ഒരു സ്ഥലം ഈ സൊസൈറ്റിയുടെ നേരെ വന്നാൽ അടുത്ത ദിവസം അതിന്റെ പ്രതികരണം ഉണ്ടാകും. അത് പോലീസിൽ നിന്നാലും പട്ടാളം നിന്നാലും ഇടിവണ്ടി നിന്നാലും ഒന്നും ഞങ്ങളെ സമഗ്രമായ പുരോഗതി ലക്ഷ്യമാക്കി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ബി ജെ പിയോ എസ് എൻ ഡി പിയോ എൻ എസ് എസ് ഒ ഡി പി എം ഒ കോൺഗ്രസിനോട് ഒന്നും ഒരു വിരോധവുമില്ല. എന്നാൽ ഞങ്ങളെ സ്നേഹിക്കുന്ന എസ് എൻ ഡി പി ഉള്ള ആളുകളുണ്ട്, എൻ എസ് എസിലുള്ള ആളുകളുണ്ട്, കമ്മ്യൂണിസ്റ്റിലും കോൺഗ്രസിലും ബി ജെ പിയിലും ഒക്കെ ജനാധിപത്യ വിശ്വാസികളായ നല്ല ആളുകൾ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അവർ ഞങ്ങൾക്ക് പിന്തുണയും നൽകുന്നുണ്ട്. ന്യൂനപക്ഷം മാത്രമായ വർഗീയ ഫാസിസ്റ്റുകളോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളോട് സഹകരിക്കുന്ന മുഴുവൻ നാട്ടുകാർക്കും ഇവിടെ കൂടി വന്ന ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഒരു കാര്യം കൂടി പറഞ്ഞു അവസാനിക്കുന്നു. ഞങ്ങളുടെ ചെറുപ്പക്കാരനെതിരെ ഇവിടെ മർദ്ദനം അഴിച്ചുവിട്ട പൂച്ചകളെ എന്ന് വിളിച്ച അവർക്ക് തന്നെ പൂച്ചകളെ എന്ന് വിളിച്ചതിന് ഒരു അർത്ഥം കൂടി പറഞ്ഞുതരാം. അമ്മമാരെ കേട്ടാൻ വേണ്ടി പൂച്ചകളെ എന്ന് വിളിച്ച അന്നൊരു കഥയുണ്ട്. പണ്ട് മുസ്ലിം പവറൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് അന്നത്തെ കാലത്തൊക്കെ ഇവന്മാരുടെയൊക്കെ അമ്മമാർക്ക് കാര്യങ്ങൾ കാണാൻ വേണ്ടി നമ്മുടെയൊക്കെ പിതാക്കന്മാരെ രഹസ്യമായി വിളിച്ചിട്ടുണ്ട്. നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ജന്മി കയറി വന്നു. തമ്പുരാ ഇവന്മാരുടെ പിതാക്കന്മാർ കയറി വന്നു. കയറി വന്നപ്പോൾ നമ്മുടെ ചേച്ചി പറഞ്ഞു തട്ടും പുറത്ത് കയറിക്കോളാൻ പറഞ്ഞു. നമ്മുടെ അച്ഛൻ തട്ടും പുറത്ത് കയറിയതാ. അങ്ങനെ തട്ടും പുറത്ത് ഇത് ഒച്ചയൊക്കെ കേട്ടപ്പോൾ ചോദിച്ചു എന്നാ ഒച്ച ചോദിച്ചപ്പോൾ ചേച്ചിയാ, നമ്മുടെ ചേച്ചി പറഞ്ഞതാ അവിടെ പൂച്ച നമ്മൾ പൂച്ചയൊന്നുമല്ല. നിങ്ങൾ പൂച്ച എന്ന് പറഞ്ഞ സാധനം ഇച്ചിരി വരത് കാട്ടിക്കയറുന്ന പുലിയുന്ന പേര് കാര്യങ്ങളൊന്നും പറഞ്ഞ് ഇവിടുത്തെ ജാനൂലുകൾ പിണറായി വിജയന്റെ ജാനൂലുകളായിട്ടുള്ള ആളുകൾ ഞങ്ങൾ വിളിച്ചത്ര മുദ്രാവാക്യമൊന്നും ഇവിടുത്തെ ഒരു കമ്മ്യൂണിസ്റ്റുകാരും വിളിച്ചിട്ടില്ല. ഞങ്ങൾ നടത്തിയ സമരങ്ങളൊന്നും ഇവിടുത്തെ ഒരുത്തരും നടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഹർത്താലൊക്കെ ഇത്ര വിജയകരമായി നടപ്പിലാക്കാൻ തുടക്കൊട്ടം പേരാ ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്ര ഉമ്മാറ്റൊന്നും കണ്ട് പേടിപ്പിക്കാതെ സമാധാനപരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഞങ്ങളുടെ ആളുകളെ അവരുടെ വഴിക്ക് വിട്ട് ഞങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അനുവദിക്കുവാൻ ഈ പൊതുസമൂഹത്തെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ കടന്നു വന്ന മുഴുവൻ ആളുകൾക്കും സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ സി എസ്. രാവിലെ മുതൽ തുടങ്ങിയ നമ്മുടെ എല്ലാവരും സമാധാനമായിട്ടുമാണ് ബില്ല്. ഞാന് വളരെ ഒരു കാര്യം പറയാൻ പറ്റുമോ? ചേരമ സാമ്പോടെ സൊസൈറ്റിയുടെ പ്രത്യേകത നേതാക്കന്മാരുടെ വാക്കുകൾ അനുസരിക്കുന്ന സഹോദരന്മാരും സൗജന്യമാണ്. നേതാക്കന്മാർ എന്ത് പറയും? നമ്മൾ അടിക്കാൻ പറയുന്ന അടിച്ചാൽ മതി. ഇപ്പൊ അടിക്കുന്നാലും നിങ്ങളൊരു കാര്യം അടിക്കുന്ന സമയം വരുമ്പോൾ നമ്മൾ പറയും അടിച്ചോളാൻ, കൂടെ നമ്മളും ഉണ്ടാവും. അതുകൊണ്ട് ഇന്നിവിടെ ഈ യോഗം പിരിച്ചുവിടും. നിങ്ങൾ വളരെ സമാധാനത്തോടെ പോകണം. മറ്റു കാര്യങ്ങൾ പോലീസ് ഓഫീസർമാരെ സംസാരിച്ച് നമ്മൾ നോക്കും. അത് നടന്നില്ലെങ്കിൽ നമ്മൾ ഒരു വരവ്